നമസ്കാരം. ചൈനയുടെ തലസ്ഥാനമായ ബീജിങ്ങിനടുത്ത ഒരു പർവ്വത താഴ്വരയിൽ ഉച്ചത്തിലുള്ള പ്രത്യേക ശബ്ദം സമീപവാസികളെ ഭീതിയിലാഴ്ത്താൻ തുടങ്ങിയിട്ട് ദിവസങ്ങളോളമായി. ഇതു സംബന്ധിച്ച് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ലോകമെമ്പാടും ചർച്ചകളും ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. 2020 ജൂലൈ 5 ഇത് സംബന്ധിച്ച വീഡിയോ ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ശബ്ദം കേൾക്കുന്ന പർവ്വത താഴ്വരയിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയതും പ്രസ്തുത വീഡിയോയിൽ കാണാം. കിലോമീറ്ററുകളോളം അകലത്തിൽ വരെ വളരെ ഉച്ചത്തിൽ കേൾക്കാൻ കഴിയുന്ന ശബ്ദം ഇടയ്ക്ക് സിംഹഗർജനം പോലെയും ഇടയ്ക്ക് മൂങ്ങയുടെ മൂളൽ പോലെയുമാണ് കേൾക്കുന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. എന്നാൽ ഈ സംഭവത്തെ പിശാചിന്റെ കടന്നുവരവിനോട് ഉപമിച്ചാണ് ചിലർ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനായി ദൈവനിഷേധികളുടെ നാട്ടിൽ നിന്നാണ് പിശാചിന്റെ കടന്നുവരവ് ഉണ്ടാവുകയെന്ന് ദൈവവചനമുണ്ടെന്നും ഇത്തരം പോസ്റ്റുകൾ പങ്കുവച്ചവർ സമർത്ഥിക്കുന്നുണ്ട്. ദൈവവിശ്വാസം ഇല്ലെന്ന് നാം വിശ്വസിക്കുന്ന ചൈനയിലെ ജനങ്ങളും ഈ ശബ്ദത്തെ ദൈവികമായ അത്ഭുതമായി തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. നേരിൽ അനുഭവിച്ചറിയുമ്പോഴാണ് ഇത്തരം ചിന്തകൾ കടന്നുവരികയെന്നാണ് ശബ്ദം കേട്ട വ്യക്തിയുടെ വെളിപ്പെടുത്തൽ. തുടക്കത്തിൽ ഈ ശബ്ദം ഇവിടുത്തെ ഗ്രാമീണവാസികൾ മാത്രമാണ് കേട്ടിരുന്നതെങ്കിൽ ഇന്ന് ചൈനയുടെ നാനാ ദിക്കുകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ഈ പർവ്വത താഴ്വരയിൽ എത്തുന്നുണ്ട്. അവരെല്ലാം തന്നെ അത്ഭുതം എന്ന വിശേഷണവുമായി തന്നെയാണ് ഇവിടെ നിന്ന് മടങ്ങുന്നതും. അതോടൊപ്പം തന്നെ ഡെസിബൽ മീറ്ററുകളിൽ ഈ ശബ്ദത്തെ പിടിച്ചെടുക്കാൻ സാധിക്കുന്നില്ലെന്നും അതുകൊണ്ട് ഇത് ദൈവികമായതോ പൈശാചികമായതോ ആയ എന്തോ ശക്തിയുടെ ഭാഗം തന്നെയാണെന്നുമുള്ള പ്രചാരണവും വ്യാപകമാണ്. ചൈനയിലെ ഭൗമശാസ്ത്രജ്ഞർക്ക് ഈ ശബ്ദത്തെ ഇതുവരെയും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെന്നതാണ് പ്രചാരണം. എന്നാൽ ഈ ശബ്ദം അസാധാരണമെങ്കിലും അതിനു പിന്നിൽ വസ്തുതാപരമായ കാരണങ്ങൾ ഉണ്ടാകുമെന്നുമാണ് ശാസ്ത്രലോകത്തെ വിദഗ്ധരുടെ അഭിപ്രായം. ചിലതരം ഡ്രാഗൺ പക്ഷികൾക്ക് ഇത്തരത്തിൽ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ സാധിക്കുമെന്നും ഈ ശബ്ദവും അത്തരത്തിലുള്ളതാകാനുള്ള സാധ്യത ഏറെയാണെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. അപകടത്തിൽപ്പെട്ട പക്ഷിമൃഗാദികളുടെ ശബ്ദം പതിവിൽ നിന്നും വ്യത്യസ്തമാകാനിടയുണ്ട്. അപകടത്തിൽപ്പെട്ടതുകൊണ്ടാകാം തുടർച്ചയായി ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. ഡ്രാഗൺ പക്ഷികളുടെ വാസം സാധാരണയായി ഉയർന്ന പർവ്വതങ്ങളിലെ ഗുഹകളിൽ ഉണ്ടാവാറുണ്ട്. ഗുഹയിൽ നിന്നുള്ള ശബ്ദം മലനിരകളിൽ അലയടിക്കുന്നതിനാലാണ് ഉച്ചത്തിൽ കേൾക്കാനിടയാകുന്നതെന്നും വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, കാലിഫോർണിയയിലെ മഞ്ഞുമലകൾക്കിടയിൽ നിന്നും ഇത്തരത്തിലൊരു പ്രതിഭാസം 2013 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു പക്ഷിയുടെ ശബ്ദമായിരുന്നെന്ന് പിന്നീട് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. പർവ്വതങ്ങളുടെ അടിത്തട്ടിലെ ദ്രവീകരണ പ്രക്രിയയ്ക്കിടയിലും ഫലകങ്ങളുടെ ചലനത്തിന്റെ ഭാഗമായും ചില പ്രത്യേകതരം ശബ്ദം ഉണ്ടാകാനിടയുണ്ടെന്നും എന്നാൽ അത് ഇത്തരത്തിൽ തുടർച്ചയായ ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യത വളരെ വിരളമാണെന്നുമാണ് ഭൗമശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. അതുകൊണ്ടുതന്നെ പർവ്വതത്തിന് മുകളിൽ വസിക്കുന്ന ജീവിയുടെ ശബ്ദമാകാനുള്ള സാധ്യത തന്നെയാണ് കൂടുതലെന്നും ഇവർ വ്യക്തമാക്കുന്നു. എന്തായാലും ഈ പ്രതിഭാസത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ വരും നാളുകളിൽ വ്യക്തമാകുമെന്ന് തന്നെ പ്രത്യാശിക്കാം. ന്യൂസ് നെറ്റ് മലയാളത്തിന്റെ ഈ പഠനാർഹമായ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നുള്ള വീഡിയോകൾക്കായി ന്യൂസ് നെറ്റ് മലയാളം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂസ് നെറ്റ് മലയാളം ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നന്ദി.